ആമസോൺ റെയിൻ ഫോറസ്റ്റും ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ. ബ്രസീലിൻ്റെ 40% ആമസോൺ റെയിൻ ഫോറസ്റ്റാണ്. ലോകത്തിലെ ലാർജസ്റ്റ് നദി നൈലാണെങ്കിൽ പോലും ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന നദി എന്ന് പറയുന്നത് ആമസോൺ റിവറാണ്. ലോകത്തിലെ ജൈവ വൈവിധ്യങ്ങളുടെ 10%വും ഫ്രഷ് വാട്ടർ ഡിസ്ചാർജിൻ്റെ 16%വും ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ നിന്നാണ്. പക്ഷേ സ്ഥിരമായുള്ള വനം കൈകയറ്റം കാരണവും കാട്ടുതീ മൂലവും ഇതിൻ്റെ വിസ്തൃതി വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. പുറംലോകത്തുള്ള മനുഷ്യനെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്ത ട്രൈബൽ പീപ്പിളും പക്ഷി മൃഗാദികളും എല്ലാം ഈ ആമസോൺ കാട്ടിലുണ്ട്. റിസർച്ച് പ്രകാരം സ്ഥിരമായുള്ള മഴയും വെള്ളപ്പൊക്കവും കാരണം ആമസോൺ കാട്ടിൻ്റെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠി വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. ഇത് വെള്ളത്തിൻ്റെ കൂടെ കടലിലേക്ക് ഒഴുകിപ്പോകുന്ന കൂട്ടത്തിലെ ഡെൽറ്റകളായി നിൽക്കുന്ന മണ്ണിലാണ് ഏറ്റവും അധികം ഫലഭൂയിഷ്ഠി കാണപ്പെടുന്നത്. ഫോസ്ഫറസിൻ്റെ അയണിൻ്റെയും വളരെ അധികം ക്ഷാമമുണ്ടായിട്ട് ഇങ്ങനെയാണ് ഇവിടെ മരങ്ങളെല്ലാം തിങ്ങി വളരുന്നത്. നമ്മുടെ വീട്ടുപറമ്പിലാണെങ്കിൽ പോലും ഒരു ചെടി നട്ട് അടുത്ത ചെടി നടണമെങ്കിൽ കൃത്യമായ അകലം നമ്മൾ പാലിക്കും. ഈ ആമസോൺ റെയിൻ ഫോറസ്റ്റിലുള്ള ഫോസ്ഫറസിൻ്റെ അയണിൻ്റെയും കുറവ് അങ്ങ് അക്കരെ അറ്റ്ലാന്റിക് ഓഷ്യൻ കടന്ന് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയാണ് നികത്തുന്നത്. നാസ നിക്ഷേപിച്ച കാലിപ്സോ ലിഡാർ എന്ന ഉപഗ്രഹം 2007 തൊട്ട് 2014 വരെ ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളുടെ 3D മാപ്പ് എടുക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ സഹായത്തോടെ മരുഭൂമിയിൽ നിന്നുള്ള പൊടിപടലങ്ങൾ കാറ്റിലൂടെ ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ എത്തുന്നു എന്നുള്ള വിവരം കൗതുകകരമായി മനസ്സിലാക്കി. 180 ദശലക്ഷം ടൺ പൊടിപടലങ്ങളാണ് കാറ്റിന്റെ സഹായത്തോടെ മരുഭൂമിയിൽ നിന്ന് അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത്. 28 മില്യൺ ടൺ പൊടിപടലങ്ങളാണ് ആമസോണിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫോസ്ഫറസ്, അയൺ പോലുള്ള മിനറൽസിന്റെ കുറവ് ഇവിടെ നികത്തപ്പെടുന്നു. നമുക്ക് ആർക്കും തന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഭൂമിയിലെ എല്ലാം തന്നെ ഇന്റർ കണക്റ്റഡ് ആണ് എന്നൊരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് മറ്റൊരു ടോപ്പിക്കിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. താങ്ക് യു.